വിഷമകരമായ കാര്യം തന്നെയായിരുന്നു. അപ്പോഴേ എൻ്റെ ഒരു റിലേ അങ്ങ് പോയി. ഞാൻ തന്നെയാണ് തുറന്നു വിടുന്നത് എപ്പോഴും. പിന്നെ തുറന്നു വിട്ടിട്ട് കൂട്ടി കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അത് കൂട്ടി കയറി അത് പുറത്തിറന്ന് ശീലിച്ചു പോയി. ഒരു ശ്രദ്ധക്കുറവുകൊണ്ടാണ് ഈ ഒരു കാര്യം പറ്റിയത്. പക്ഷേ എന്നാലും പോയെന്ന് തന്നെ പറയാൻ പറ്റും. ഹലോ ഗൈസ്, എല്ലാവർക്കും മലയാളം ഫാമിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടപോലെ തന്നെ ചെറിയൊരു വിഷമകരമായ ഒരു കണ്ടന്റാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യണോ വേണ്ടതെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചാണ്, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇത് നടക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് എങ്ങനെ പറഞ്ഞു പോയത്. ഇപ്പം ഞാൻ ചെറുതായിട്ട് ജസ്റ്റ് സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഇഷ്ടംപോലെ ഇങ്ങനെ പറഞ്ഞു ചോദിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞു പോയിട്ടുള്ളൊരു ചെറിയൊരു വിഷമകരമായ കാര്യം ഞാൻ ഇൻസിഡൻറ്റ് നിങ്ങളായി പങ്കുവയ്ക്കുകയാണ്. കാരണം ഇതുപോലെ കൊണൂർ ബേഡ് ചെയ്യുന്നവർക്കൊന്നും ഈ അബദ്ധം ഇനി പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എൻ്റെ ഒരു ശ്രദ്ധക്കുറവുകൊണ്ടാണ് ഈ ഒരു കാര്യം പറ്റിയത്. പക്ഷേ എന്നാലും പോയെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം നമുക്ക് എങ്ങനെയാണ് സംഭവം നടന്നത്, ഇൻസിഡൻറ്റ് നടന്നതെന്ന് നമുക്ക് അതിലോട്ട് പോകാം. എൻ്റെ ടിക്കി എൻ്റെ കൈ കിട്ടിയിട്ട് ഏകദേശം 8 മാസത്തോളം, കറക്റ്റ് പറഞ്ഞാൽ 7.5 മാസത്തോളം. ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 14 തീയതിയാണ് ഇവനെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവന് പ്രായം എന്ന് പറയുമ്പം 35 ദിവസം പ്രായമാണുള്ളത്. ഇപ്പം ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് പറയാം. ഇത് യെല്ലോ ഷെയ്ഡ് കൊണിയൂർ എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടൊരു ബേഡാണ്. അപ്പം ഇപ്പം എൻ്റെ എന്ന് പറഞ്ഞു എൻ്റെ ഒരു വില എന്ന് പറയുമ്പോൾ 10,000 രൂപ അടുപ്പിച്ച് വില വരുന്നുണ്ട്. കുഞ്ഞെടുത്തപ്പോൾ 5,000 രൂപ വരുന്നത്. റേറ്റിലല്ല കാര്യം, ഇവർ തരുന്ന സ്നേഹത്തിൻ്റെ. കാരണം അങ്ങനെയാണ് ഇവരെന്ന് പറയുമ്പോൾ മറ്റു മനുഷ്യരായിട്ട് ഏറ്റവും അടുത്ത് ഇണങ്ങുന്നൊരു സാധനമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം നമ്മൾ വീട്ടിലായിട്ടും എല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രത്തോളം അതിനൊരു വീട്ടിലൊരു ആളായിട്ട് തന്നെയാണ് നമ്മൾ കണക്കൂട്ടിയതിനെ കൊണ്ടുവരുന്നത്. പിന്നെ ഇത് പറഞ്ഞുള്ള കാര്യം നമ്മളെ കയ്യിൽ കുറ്റം തന്നെയാണ്. ഞാൻ ഇവിടെ തുറന്നു വിടും, വീടിൻ്റെ അകത്ത് ഡോർ അടച്ചിട്ടാണ് തുറന്നു വിടാറ്. അപ്പം നോർമലി ഒരു ദിവസം തുറന്നു വിട്ട സമയത്ത് തുറന്നു വിട്ടപ്പോൾ ഇതിന് ഓട്സൊക്കെ കൊടുക്കും കേട്ടോ. ഒരു ഉച്ച സമയത്തൊക്കെ ആയപ്പം തുറന്നു വിട്ടിട്ട് ഇങ്ങനെ തോളിലിരിക്കുകയായിരുന്നു ഉമ്മാർ. അപ്പം ഉമ്മ ജസ്റ്റ് ഒന്ന് കഥ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയാണ് സംഭവം. അങ്ങനെ തുറക്കാറൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ ഉമ്മ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് ഒറ്റൊരു പോക്കായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ പോക്കാണ്. ഇവിടെ കിടന്ന് നോക്കൊക്കെ വിളിയല്ലായിരുന്നു. അങ്ങനെയാണ് സംഭവം പോയിട്ടുള്ളായിരുന്നത്. വിഷമകരമായ കാര്യം തന്നെയായിരുന്നു. അപ്പോഴേ എൻ്റെ ഒരു റിലേ അങ്ങ് പോയി. ഞാൻ തന്നെയാണ് തുറന്നു വിടുന്നത് എപ്പോഴും. പിന്നെ തുറന്നു വിട്ടിട്ട് കൂട്ടി കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അത് കൂട്ടി കയറുള്ളൂ. അതിന് ശീലിച്ച് പോയി. കാര്യം അത് പുറത്തിറന്ന് ശീലിച്ച് പോയി. അപ്പം ഇങ്ങനെയാണ് സാധനം പറന്നു പോയി നമ്മുടെ കയ്യിൽ നിന്ന്. അതിൻ്റെ നൈം ഒന്ന് ടിക്കി ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനത്തെ കൊണിയൂർ ബേഡ്സൊന്നും സംസാരിക്കില്ല എന്ന്. പക്ഷേ ഇതും സംസാരിക്കില്ല, പക്ഷേ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കില്ല. എന്നാലും ജസ്റ്റ് ചെറിയ അതിൻ്റെ പേര് ടിക്കി എന്ന് പറയണത് ജസ്റ്റ് നമുക്ക് തോന്നുന്നതല്ല, അത് അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ട്. ടിക്കി എന്ന് അതിൻ്റെ ഒരു ഇതിൽ വിളിക്കുന്നുണ്ട്. ഞാൻ ഒരു വോയിസ് എന്തായാലും ഇത് കേൾപ്പിക്കുന്നതായിരിക്കും. ഞാൻ അതിനെ വിളിക്കാൻ തൊട്ട് അത് തിരിച്ച് റെസ്പോൺസ് ചെയ്യുന്നത്. ടിക്കി ടിക്കി. അപ്പം അങ്ങനെ വിളിക്കും. അപ്പം ഒരു വൈകിട്ടൊക്കെ എത്തിയ സമയത്ത് ഇവിടെ കിടന്ന് തിരച്ചില്ലായിരുന്നു. കാര്യം കാക്കകൾ ഇവരെ നല്ല രീതിയിൽ ഉപദ്രവിക്കും. കാരണം കാക്കകൾ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് അത് ഇവർ പേടിച്ച് എവിടെയെങ്കിലും പോകും. പിന്നെ കാക്കകൾ ഒരു ഉപദ്രവിച്ച് കൊല്ലുകയൊക്കെ ചെയ്യും. അതൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു അടുത്തറിയാവുന്നൊരു ചേട്ടൻ ഇതേപോലെ പറഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ പോയി ഒരു വൈകിട്ടൊക്കെ ആയപ്പം ഓപ്പോസിറ്റ് നിങ്ങൾ കാണുന്ന ഒരു ഷീറ്റില്ലേ, ആ ഒരു ഷീറ്റ് ഞാൻ ടെറസിന് കൊണ്ടുവന്നാണ്. ഓപ്പോസിറ്റുള്ള ഷീറ്റിലെ അതിൻ്റെ ബാക്കിൽ ചെറിയൊരു കാട് പോലെയാണ്. കാരണം അവിടെ പാലുമില്ല. അപ്പം ചെറു കാടെന്നല്ല, ഒരു മരങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇവിടെ അന്വേഷണമായിരുന്നു. ഒന്നും നോക്കാതെ ഫുൾ അന്വേഷണമായിരുന്നു. അപ്പോൾ ടിക്കിന്നൊരു വിളി കേട്ടു. അതിൻ്റെ ടിക്കി തന്നെ നമുക്കതിൻ്റെ സൗണ്ട് കേട്ട് അറിയാമല്ലോ. അങ്ങനെ അപ്പോഴേ ഇവിടെ നിന്ന് മതിലാടി അങ്ങ് പോയി. അവിടെ പോയ സമയത്ത് ഒരു മരത്തിലിരുന്ന് വിളിച്ച് ഉമ്മയുടെ വന്ന് വിളിച്ച് പേടിച്ചു. നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടായിരുന്നു. ആളെൻ്റെ തലയിൽ വന്നിരുന്ന് പിടിക്കാൻ നിന്ന്. ഞാൻ പിടിക്കാറില്ല, ടിക്കിനെ ടിക്കി പറഞ്ഞു. കാരണം എന്തെന്ന് വെച്ചാൽ അതിന് അറിയാം കൂട്ടിലിടാൻ. അപ്പോൾ അതിനെ പിടിക്കാനില്ല. അത് ഒന്നാമത് പേടിച്ചിരിക്കണം. അപ്പോൾ ഞാൻ പിടിക്കാനില്ല. തലയിൽ നിന്നിരുന്ന് അത് അങ്ങ് ലോങ്ങാണ്. ഇപ്പം നിങ്ങൾ ക്യാമറ കാണാത്ത അടുത്ത് വരെ ഇരിക്കും. അത് നല്ല ലോങ്ങാണ് ആ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാഗിൽ നിന്നാണ് പതുക്കായും അതിൽ കാണാൻ വേണ്ടി ഇതിൻ്റെയും കൊണ്ട് വന്ന് ഈ വീട്ടിൻ്റെ ഡോർ തുറന്ന് കയറിയതും ഒറ്റ പോക്ക്. കാര്യം അതിൻ്റെ ഒരു മണ്ടത്തരമാണ്. പക്ഷേ പിടിക്കാൻ പറ്റും. പക്ഷെ പിടിച്ചാലും ചാൻസ് ഇല്ല. പക്ഷേ ഇത് തല അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ പിടിച്ചുകൊണ്ട് വന്നത്. ഒറ്റപ്പുറത്ത് സാധനം കയ്യിൽ വന്നിരുന്നു. പിന്നെ ഇവിടെ കിടന്ന് പറന്ന് ഇവിടുത്തെ മരത്തിലൊക്കെ ഇരുന്നു. അങ്ങനെ പിന്നെ രാത്രി ഒരു 6-7 മണിയൊക്കെ ഞാൻ അവിടെ നിന്ന് നോക്കൽ തന്നെയായിരുന്നു.
ഇവിടെയുള്ള എല്ലാവരും നോക്കൽ തന്നെയായിരുന്നു, താഴത്തോരായാലും എല്ലാവരും. കാരണം അത്രത്തോളം ഇതിനെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു രാവിലെ ഒക്കെ ഞാൻ എണീച്ചു. ഞാൻ സാറിന് എണീക്കണം 11 മണിക്കണം. പക്ഷേ ഇതിൻ്റെ ഒരു കേസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ 5 മണിക്കൊക്കെ എണീച്ച്. കാരണം എനിക്ക് അത്രത്തോളം വിഷമം ഉണ്ടായിരുന്നു ഈ പറന്നു പോയപ്പോൾ. എണീച്ചപ്പം ഒരു 6:30 ആയപ്പോൾ ഇവിടെ നിന്ന് പറക്കണ ആൾ പറന്നിങ്ങനെ പോകണം. അപ്പം തോന്നി ഇതിന് രാവിലെ ഇതിനെന്ന് പറയുമ്പം നമ്മളിപ്പോഴും ഹാൻഡ് ഫീഡിങ് ഫോർമുല 8 മാസമായിട്ട് ഇപ്പോഴും നമ്മൾ ഫുഡൊക്കെ പക്കയാണ്. കാര്യം പുള്ളിക്കാരത് പക്കയായിട്ട് കൊടുക്കും. ഫുഡിന് 4 നേരവും കൊടുത്തുകൊണ്ട് ഇന്ന ടൈം വരുന്നുണ്ട് ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല ആരോഗ്യമുണ്ട് ആ കിളി ബേഡ്. അങ്ങനെ ഫുഡ് ഇത്രയും നേരം ഒന്നും കഴിക്കാതെ ഇതുവരെ ഇരുന്നിട്ടില്ല ആ കിളി. അതുകൊണ്ട് തന്നെ രാവിലെ ആയപ്പം ഇവിടെ നിന്ന് ഒരു വെച്ചൊരു വിളി. അങ്ങനെ അവിടുത്തെ ഒരു മരമുണ്ട്, ആ മരത്തിൽ പോയിരുന്ന ഞാൻ കണ്ടു. ഞാൻ മാത്രമേ ഉള്ളൂ, ഉമ്മയൊക്കെ താഴെ നിൽക്കുകയായിരുന്നു. വിളിച്ച് അവസാനം ഈ മരത്തിൽ ഇവിടെ വന്നിട്ട് ടിക്കിനെ ഇത്തിരി നേരം അത് വന്നില്ല. കാര്യം നല്ല രീതിയിൽ പേടിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുല A90 ഫീഡ് കാണിച്ചപ്പം സ്പോട്ടിൽ ഇറങ്ങി തല വന്നിരുന്ന് പിടിച്ചകത്താക്കി. അപ്പോൾ ഗൈസ് തമ്മിലും ഇതും കണ്ട പോലെയല്ല, സാധനം നമ്മളെ കയ്യിൽ ഇപ്പോഴും സേഫ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ജസ്റ്റ് ഒരു ട്വിസ്റ്റ് പോലെ ഞാൻ ഇത് കൊണ്ടുവരാൻ നോക്കിയാണ്. കാരണം ഇവർക്കുള്ള സ്നേഹം പറഞ്ഞറിയാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ സത്യം പറഞ്ഞാൽ വിചാരിച്ച് പോയി പൈസ പോയതല്ല കാര്യം, പൈസ ഒരു സ്നേഹം കാര്യം. ഇങ്ങനെ ഒരെണ്ണം ഇനി മേടിക്കാൻ വേണം, ഈ പൈസ ഒപ്പിച്ചിട്ട് നമുക്ക് ഓടിക്കാം. പക്ഷേ ഇത്രയും നാളെ ഇതിനെ പോറ്റി ആ ഒരു രീതി കൊണ്ടെത്തിയിട്ട് പോകാന്നത്തോളം വിഷമമുണ്ടല്ലോ. എന്നപ്പം അത് പറഞ്ഞറിയാൻ പറ്റില്ല. പക്ഷേ സാധനം വന്ന് ഇത് ഞാൻ ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. കാര്യം ആദ്യം പറഞ്ഞ് ആ ഒരു ഇത് കളയണമെന്ന് വിചാരിച്ചു. പിന്നെ സാധനം വന്ന് ഇതേപോലെ തന്നെ അത് അത്ര ഇവിടെ ഇപ്പം വേറെ ഞാൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് നമ്മുടെ ഗ്രീൻ ഷീറ്റാണ്. ഇപ്പോൾ ഫുൾ അടിച്ചിട്ടുണ്ട്, ചെടി വെച്ചേക്ക്. ഇവിടെയൊക്കെ എപ്പോഴും കൊണ്ടുവന്നു. അതിനെ ഞാൻ ഫുൾ ടൈം അതിൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ കളി. കാര്യം അതിനെ ഞാൻ അങ്ങനെ. പക്ഷേ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഭയങ്കര കമ്പനിയാണ് ഞാൻ അതായിട്ട്. സിബ്ലിങ്ങിനെ പോലെയാണ് ഞാൻ അതിനെ നോക്കുന്നത്. അങ്ങനെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വിളിച്ച് വന്ന്, പക്ഷെ ഞാനല്ല കേട്ടോ, ഇപ്പം എനിക്കിത് ശ്രദ്ധ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയാണ് തീറ്റ കൂടുതൽ കൊടുക്കുന്നത്. തീറ്റ കൂടുതൽ കൊടുക്കുന്നവരോടാണ് സ്നേഹം കൂടുതലും. അങ്ങനെ സാധനം കൂട്ടിക്കറി ഭയങ്കരമായിട്ട് സന്തോഷമായി. അത് കാര്യം അത് വിശന്ന് അപ്പരെ ഫുഡ് കൊടുത്ത് ഉമ്മ എപ്പോഴും പറയും, ഉമ്മ പറയും ഇത് ഇണങ്ങിയടാ, ഇത് പോവില്ല, അങ്ങനെയൊന്നും പോകില്ല, അതിന് പോകാൻ പറ്റുമോ അങ്ങനെ ഉമ്മ എപ്പോഴും പറയും. അങ്ങനെ ഇതായതാണ്. കാരണം അത്രത്തോളം അവർ നമ്മളിത് ഇണക്കും. ഇങ്ങനെ തോളിൽ നിന്നിട്ട് ഇങ്ങനെ കുരയും പിടിക്കുകയും അങ്ങനെ ഇണങ്ങിയതാണ്. അങ്ങനെ ഒരൊറ്റ പോക്ക് പോയപ്പം എല്ലാവരും അങ്ങ് ഇതായി. പക്ഷേ പിറ്റേന്ന് ദിവസം വന്ന് അതാണ് ഇത്. അന്നും വന്നതാണ്, അന്ന് വൈകിട്ട് എൻ്റെ തലയിൽ കയറി. അതിങ്ങനെ തത്തയൊക്കെ ഉണ്ടല്ലോ, തത്തയൊക്കെ ഒരു വർഷം ഇവിടെ ഒരു തത്ത ഉണ്ടായിരുന്നു കേട്ടോ. സംസാരിച്ച് വന്നതായിരുന്നു. ഒരു 1.5 വർഷത്തോളം നോക്കിയായിരുന്നു. അതതിൻ്റെ അക്കം കിട്ടിയപ്പോൾ അതങ്ങ് മറന്നുപോയി. അപ്പോൾ മനസ്സിലായോ, തത്തയ്ക്ക് പോലും അത്ര സ്നേഹം. പക്ഷേ ഇവർക്ക് നല്ല സ്നേഹമാണ്. നമ്മൾ അത്രത്തോളം നമ്മളെ കെയറും ചെയ്യുന്നുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നുണ്ട് അവർ. അങ്ങനെ വന്ന് അപ്പോൾ ഇതിങ്ങനെ പറയണമെന്ന് തോന്നി അതാണ് ഈ കണ്ടൻറ്റ് ഞാൻ കാര്യം. അപ്പം എനിക്ക് എല്ലായിടത്തും പറയാനുള്ളത് തുറന്നുവിടാതിരിക്കുക. പോയതാണ് ഇവരൊക്കെ. അത് എല്ലാവരും ഒരേപോലെ എല്ലാവരും കെയർ ചെയ്യുന്നത്. പലരും പല രീതിയിലാണ് ഈ ബേഡ്സിനെ നോക്കുന്നത്. ഞാൻ നോക്കുന്ന എല്ലാവരായിരിക്കും വേറെ ഒരാളെ നോക്കുന്നത്. എന്നെയും കാട്ടി കിള്ളാരും നോക്കുന്നവരെ കാണും. കാരണം അവരോട് അത്രത്തോളം നമ്മൾ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലെവലിൽ നമ്മൾ നോക്കാൻ നിർത്തി അവർ പോകില്ല. പക്ഷേ എന്നാലും ഞാൻ ഇപ്പോഴും പറയും, ഇവരെ കൂട്ടിയിട്ട് വളർത്തരുത് ഒരിക്കലും. എനിക്ക് ഇവർ ഇങ്ങനത്തെ ബേഡ്സിനെ ഒരിക്കലും കൂട്ടിയിട്ട് വളർത്തരുത്. നമ്മൾ നൈറ്റ് ആയാലും വീണ്ടാത്തിട്ട് അവരെ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യണം. അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് അവർക്ക് നമ്മൾ വീണ്ടാത്തിട്ട്, പക്ഷേ ഒരിക്കലും നമ്മൾ തുറന്നു വിടാൻ പാടില്ല. തുറന്നു വിട്ടാൽ ഇവർക്ക് കാര്യം ഇവർ ഈ പുറം ലോകം കണ്ടിട്ടില്ല. പുറം ലോകത്ത് പോയാൽ തന്നെ ആയാലും ഇങ്ങനത്തെ കാക്കകൾ അതൊക്കെ വന്ന് ഇവരെ ഉപദ്രവിക്കും. ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഫുഡ് കിട്ടില്ല, ഇവരൊന്നും ജീവിച്ച് പുറത്തില്ല. അപ്പം ഇവർക്ക് പുറത്തോട്ട് പോയാൽ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ഒരിക്കലും പുറത്തോട്ടുണ്ടോ തുറന്നു വിടരുത്. അതാണ് പറയാനുള്ളത്. അപ്പം വളരെ സന്തോഷമുണ്ടായിരുന്നു ഈ സാധനം വന്നത്. കാരണം ഒട്ടും വിചാരിച്ചല്ല അത് തിരിച്ചു വരുമെന്ന്. അത്രത്തോളം സങ്കടപ്പെട്ടായിരുന്നു ഈ ഒരു സാധനം പോയപ്പോൾ. ചെറുതായിട്ടൊന്ന് പെട്ടുപോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴെങ്കിലും ഞാൻ ഫുള്ളൊരു സ്റ്റോറി പോലെയാണ് പറഞ്ഞത്. കാര്യം ഒറ്റ ടേക്കിലാണ് നിങ്ങൾ കണ്ട ആ ഒരു 8 മിനിറ്റ് 9 മിനിറ്റ് ഇപ്പോൾ കട്ട് ചെയ്ത് തരാത്തൊരു 6 മിനിറ്റൊക്കെ വരുമായിരിക്കും. ഒറ്റൊരു ടേക്കിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല എനിക്കിപ്പം സംസാരിച്ച് ശീലമുള്ളതുകൊണ്ട് ഒരു ക്യാമറൻ്റെ ഒരു സുഹൃത്തിനെ പോലെ ഞാൻ കണ്ട് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് അത് പറയാൻ പറ്റും. പക്ഷേ ചെറിയ പണിയിട്ട് നിങ്ങൾ കണ്ടൊരു സീൻസ് കണ്ടാണ്. ഞാൻ മാനുവലിട്ടാണ് എടുത്തത്. പക്ഷേ പക്ക മാനുവലായിട്ട് ഞാൻ ബ്ലർ ചെയ്തില്ലായിരുന്നു, ഓട്ടോ ഫോക്കസ് അല്ലായിരുന്നു. കാരണം ഇവിടെ 2-3 ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ പിക്ക് എടുത്ത സമയത്ത് മാനുവലായിട്ടായിരുന്നു എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് ബ്ലറായി കാണും എൻ്റെ ഫേസ്. ഇപ്പോൾ പക്കയായി കാണും. ഇപ്പോൾ ഓട്ടോ ഫോക്കസാണ് ഇട്ടേക്കുന്നത്. ശ്രദ്ധിച്ചില്ലായിരുന്നു. കാരണം ഞാൻ മൊബൈലിൽ ഇതിൽ നോക്കിയാണ് ഞാൻ റെക്കോർഡിങ്ങും എല്ലാം ചെയ്യുന്നത്. സ്ക്രീൻ അവിടെ ഇരിക്കുകയാണ്. അതുപോലത്തെ ബാഡുകളൊക്കെ ഉള്ളവർ സൂക്ഷിക്കണം. അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി നിങ്ങളായിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ എപ്പോഴും പറയുന്നത് തന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കുക.
അതെനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും ഞാൻ പഴയ പോലെ വീഡിയോ ഇടുന്നു എന്ന് പറയില്ല. കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇട്ടില്ല അവരിതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. സീ യു സൂൺ. അപ്പം ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കാത്തവരൊക്കെ അടിച്ചു പൊട്ടിച്ച് കളയുക. പുതിയ വീഡിയോ വരുന്നവരെ സൈനിങ് ഔട്ട് ഫ്രം മലയാളം ഫാം.